VVPയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അശ്വതി അടുക്കള സഹായിക്കാൻ കയറിയാണ്. കുറേ നാളായി സഹായിക്കാൻ കയറിയിട്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ കൈയൊക്കെ വയ്യായിരിക്കുന്നുണ്ട് സഹായിക്കാൻ കയറിയിട്ടില്ലായിരുന്നു. അതായത് ഇന്ന് എന്തായാലും ഞാൻ അടുക്കളയിലോട്ടൊന്ന് കയറി ജസ്റ്റ് നമ്മൾ ഒറ്റ പാത്രത്തിൽ ബിരിയാണി എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ, അത് ചെയ്യേണ്ട പരിപാടിയാണ്. അതെങ്ങനെ വരും എന്താണെന്ന് അറിയത്തില്ല. നമ്മൾ ഈ ഇതിൽ കുക്കിങ്ങിലൊന്നും പ്രൊഫഷണലൊന്നും അല്ല കേട്ടോ, ചെയ്തു പോകുന്നു. അപ്പോൾ എന്തൊക്കെയോ ചിലപ്പോൾ ടേസ്റ്റ് വരും, ചിലപ്പോൾ പാടിപ്പോവും, അങ്ങനെയൊക്കെ നടക്കുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നൊരു ചിക്കൻ്റെ ബിരിയാണി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അശ്വതി അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് കണ്ട മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്ത് കേട്ടോ. അപ്പോഴേക്ക് ഞാൻ ചെയ്ത് കുറച്ച് ചിക്കൻ മേടിച്ചായിരുന്നു. ചിക്കൻ കട്ട് ചെയ്ത് നമുക്ക് കിട്ടി. ആ കട്ട് ചെയ്ത് കിട്ടിയത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി അശ്വതി പച്ചക്കറിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കൂടാതെ ബാക്കിയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെള്ളത്തിൽ കഴുകാനുണ്ട്. ഉള്ളി അങ്ങോട്ട് ഞാൻ കച്ചകച്ചാന്ന് അരിഞ്ഞു കൊടുത്തു. ഉള്ളി റെഡി. ചതച്ചെടുത്ത സാധനം നമ്മൾ ആദ്യം നേരെ എന്ത് ചെയ്തു, ഈ ഒരു പാനിലേക്ക് ഇട്ടു. പാനിലേക്ക് ഇടുക. കുറച്ച് വെളിച്ചെണ്ണ അതിനകത്ത് ഒഴിച്ചേക്കുന്നത്. വെളിച്ചെണ്ണയാണോ വെച്ചത് ഇത്? വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ വേണ്ട ഇങ്ങനെ കിടന്ന് അങ്ങോട്ട് മൊരിയുകയാണ് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ. ആഹാ, പച്ചമുളക് തട്ടിയിരിക്കുകയാണ് കേട്ടോ. പച്ചമുളക് നമുക്ക് കറിവേപ്പില ഇല്ലാതായിപ്പോയി കേട്ടോ. അതുകൊണ്ട് കറിവേപ്പില ഇല്ലാതെ വേണം ഉണ്ടാക്കാൻ. അതൊരു അല്ലേ, കറിവേപ്പില മറന്നുപോയി. സത്യം പറഞ്ഞാൽ ഇന്നലെ പോയപ്പോൾ മറന്നുപോയി വാങ്ങാൻ. ഇപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലെ കൂട്ട് പുറത്തിറങ്ങി പറിക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് കറിവേപ്പില ഇല്ലാതെ നമുക്കിന്ന് ചെയ്യാം. അടുത്ത നമ്മൾ ഉള്ളി അങ്ങോട്ട് തട്ടാൻ പോകണം. ശരി, ഉള്ളി കൊണ്ടുവരാം. ഉള്ളി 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 അരിഞ്ഞ് വെച്ച ഉള്ളി അങ്ങോട്ട് തട്ടിക്കോളും. ഓ, കുറച്ച് വലുതായി കേട്ടോ. നമുക്ക് എന്താ വലുതായിട്ടല്ലേ? ഞാൻ പെട്ടെന്ന് അരിഞ്ഞോട്ടാണ്. കുറേ നാളായില്ലേ നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിപ്പോൾ. അത് ഈ ചിലപ്പോൾ വഴറ്റിയെടുക്കുമ്പോൾ മതിയായിക്കോളും കേട്ടോ. ഇനി ഉള്ളി ഇവിടെ കിടന്നു നല്ലവണ്ണം ഒന്ന് ബ്രൗണിഷ് ആകും. വലുതായിപ്പോയി അല്ലേ? അശ്വതിയുടെ ഉപ്പിടാനുള്ള ശ്രമമാണ്. ഇത് പിങ്ക് സാൾട്ടാണോ ശരിയല്ലേ? ഓ, പിങ്ക് സാൾട്ടായിട്ടെ. ഇവിടെ ഇപ്പം മിക്കത് യൂസ് ചെയ്യുന്നത് പിങ്ക് സാൾട്ടാണ്. ഇതിൻ്റെ എന്താ പ്രയോജനം എന്താ? ആണോ? ഇത് പിങ്ക് കളറിലായിരിക്കും സാൾട്ട്. അപ്പം ഇങ്ങനെ സോൾട്ട് ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ ഉള്ളി പെട്ടെന്ന് പിങ്ക് ഉപ്പ് അല്ലേ? ഇന്ദുപ്പ് കൊള്ളാം. ഇതിട്ട് കഴിഞ്ഞാൽ നല്ലോണം പെട്ടെന്ന് വരട്ടിയെടുക്കാൻ പറ്റും അല്ലേ? കളറൊക്കെ പെട്ടെന്ന് മാറുമെന്ന് പറയുന്നേക്കാം. ഉപ്പിട്ട് കഴിഞ്ഞാൽ ബ്രൗണിഷ് ആവും. അതെ. അയ്യോ, ഉള്ളി നല്ല കണ്ടമാനം വലുതായി പോയി അല്ലേ? അയ്യോ, സോറി കേട്ടോ. അടുത്ത പ്രാവശ്യം അരിയുമ്പോൾ കുറച്ചും കൂടെ ചെറുതായിട്ടറിയാം. അങ്ങനെ അവൻ അവിടെ കിടന്ന് അങ്ങോട്ട് വരളട്ടെ. വരളുക എന്നല്ലേ പറയുന്നത് ശരി? അതോ വരട്ടുക എന്നാണോ? എന്താ പറയുന്നത്? വരട്ടുക എന്നാണോ? വഴറ്റുക. ശരി, ഓക്കെ. ഈസി ആയിട്ട് വരട്ടുക അല്ലേ? വഴറ്റുക. അങ്ങനെ വഴറ്റി വരാനായിട്ട് നമുക്ക് ഇതും കൂടെ വെച്ച് അടച്ചു വെക്കാൻ കിട്ടും. അപ്പോൾ ഇത് കറക്റ്റ് സെറ്റായിരുന്നു. ഓക്കെ, ശരി. അടുത്തായിട്ട് ഇവിടെ നമ്മളെ തക്കാളി അരിഞ്ഞുകൊണ്ടിരിക്കും. ഇതെന്താ വെച്ചാൽ തക്കാളിയുടെ കുരുവൊക്കെ മാറ്റുമോ? അതെന്താ കുരുവൊക്കെ മാറ്റുന്നത്? കുരു പ്രശ്നമാണോ? ഓ, തക്കാളിയുടെ കുരു മാറ്റിയിട്ട് അപ്പോൾ തക്കാളിയുടെ ഗുണം പോത്തില്ലേ? അശ്വതി, ഈ ചിക്കൻ ബിരിയാണി നമ്മൾ ചിക്കൻ ബിരിയാണി എന്നാണ് പറയുന്നത്, മന്തിയാണ്. എന്തോ ഇതിന് പേരിടുന്നത്? ബിരിയാണിയാണോ? ബിരിയാണി എന്നൊക്കെ നമ്മളൊക്കെ ചുമ്മാ ഉണ്ടാക്കുക അല്ലേ? അത്ര പ്രൊഫഷണലൊന്നും അല്ല. സക്സസ് ആവുമോ ഇത്? ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് നമ്മൾ ഒറ്റ പാത്രത്തിൽ അല്ലേ? അന്ന് സക്സസ്, ഒരു വട്ടം സക്സസ് ആയി, രണ്ടാമത്തെ വട്ടം ചീറ്റിപ്പോയി അല്ലേ? എന്തായാലും നോക്കാം. അങ്ങനെ ഏകദേശം ആയിട്ടുണ്ട്. പക്ഷേ ഇനിന്തോ തക്കാളി ഇടുകയല്ലേ? അരിഞ്ഞു വെച്ച തക്കാളി അങ്ങോട്ട് ഇടുകയാണ്. തക്കാളി ഇട്ട് ഇനി കുറച്ച് നേരം കൂടെ സെറ്റാക്കാം. വേറെ ഒന്നും ഇടുന്നില്ല അശ്വതി? ഇനി അടുത്ത പൊടികൾ സെലക്ട് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു അല്ലേ അശ്വതി? കുറേ പാത്രങ്ങൾ സെറ്റാക്കി വെച്ചിരുന്നു. ഇനി എവിടുന്നതൊക്കെ എടുക്കും. ഇതെന്നാ പൊടിച്ചെടുക്കാൻ പോകണം നമ്മൾ? ഓക്കെ, എന്നാൽ തുടങ്ങി. അശ്വതി, എന്തൊക്കെയാണ് സെറ്റ് ചെയ്യാൻ പോണേ? പൊടി എന്തൊക്കെ വെച്ചാണ്? ഇതെന്താ? ആണോ? അത് കൊള്ളാമല്ലോ. ബിരിയാണി മസാല കൊള്ളാം. ബിരിയാണി മസാല ഇത് പൊടിക്കണം അല്ലേ? ഇത് പൊടിച്ചെടുക്കാം. എന്നാൽ ശരി, ഇത് പൊടിച്ചെടുക്കാം. ഇത് ഇവിടുത്തെ അല്ലേ? ഇത് ആണോ? നമുക്ക് ഇത് പൊടിക്കാം. ഇതിനകത്താവുമ്പോൾ വേറെ ഒന്നും വേണേ. അതെല്ലാം ഉണ്ടോ തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് എല്ലാം ഉണ്ടോ തോന്നുന്നു. കറുവപ്പട്ട, ഗ്രാമ്പും ഒക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇത് മതി അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഈ മസാലക്കൂട്ടൊക്കെ പൊടിക്കാൻ പോകണം. അശ്വതി ഒരു മസാലക്കൂട്ടൊക്കെ മേടിച്ച് വെച്ചായിരുന്നു. അപ്പോൾ ആ മസാലക്കൂട്ടൊക്കെ പൊടിച്ച് സെറ്റാക്കിയിട്ട് നമുക്ക് അതിനകത്തോട്ടിട്ട് സെറ്റ് ചെയ്യാം.
കുറച്ച് പൊടിച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഈ വല്ല കയ്പോ വല്ല വന്നാൽ നമ്മുടെ സംഗതി പാളിപ്പോവും. ഓക്കെ, അങ്ങനെ പൊടിച്ചെടുത്തുകൊണ്ട് വരുന്നുണ്ട്. അശ്വതിയിലോട്ട് ഇടാനായിട്ടുള്ള പരിപാടിയാണ് തോന്നുന്നു. അതെ, ഡയറക്റ്റും ഇടുക. അതൊന്ന് തട്ടിക്കും, നോക്കാനില്ല. അതൊന്ന് അത്രയും ഇട്ടത് കുറച്ചല്ലേ ഉള്ളൂ. സ്മെല്ലൊക്കെ ഉണ്ട്. സ്മെല്ലുണ്ടോ? അപ്പോൾ തട്ടിക്കും, നോക്കാം. ഒരു സ്പൂൺ കൂടെ ഇട്ടു, 2 സ്പൂൺ ഇട്ടേക്കാം. ഇനി കുറച്ച് നമുക്ക് പൊടിക്കാത്ത കൂടെ ഇട്ടാലോ. അത് പരീക്ഷണം കേട്ടോ. ഇതൊരു ആരും പരീക്ഷിക്കരുത്. നമ്മളാദ്യം പരീക്ഷിച്ച് നോക്കിയിട്ട് പറയാം അല്ലേ? പരീക്ഷിച്ച് നോക്കിയിട്ട് 2 ദിവസം കഴിഞ്ഞ് പറയാം. അതുപോലെ കുഴപ്പം കാണത്തില്ലായിരിക്കാം. അശ്വതി വേറെ എന്താ ചെയ്യുക? എന്താ ചെയ്യുന്നത് അശ്വതി? അവിടെ എന്താ പരിപാടി? മുളക് പൊടിയാണ്. ഇത് കാശ്മീരിയാണോ? നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തോന്നല്ലേ? നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇച്ചിരി കാശ്മീരി മുളക് പൊടി ഉണ്ടായിരുന്നു. ലേശം ഇട്ടാൽ മതി കേട്ടോ, ആ ചിക്കനെയൊക്കെ ഒന്ന് പിടിക്കാനായിട്ടെ. അത് കാശ്മീരി ശരി. ഇതെന്താ ശരി? പെരിഞ്ചീരപ്പൊടി ഇട്ട്. പെരിഞ്ചീരപ്പൊടി കുറച്ചിട്ടു. അടുത്ത ഇതെന്താ? മല്ലിപ്പൊടി 1 സ്പൂൺ ഇട്ടു. കൊള്ളാം, മല്ലിപ്പൊടി. ഇത് മഞ്ഞപ്പൊടി അല്ലേ? മഞ്ഞപ്പൊടി ലക്ഷ്യം. ഇത് മഞ്ഞപ്പൊടിയായിരുന്നു ആദ്യം ഇടേണ്ടത് അല്ലേ? കൊള്ളാം. കുരുമുളക് പൊടി. ഓക്കെ, കുരുമുളക് പൊടി ഇട്ടോളൂ. കുരുമുളക് പൊടി ഇടുന്നു. അപ്പം നല്ല എരിവിൻ്റെ സംസ്ഥാന സമ്മേളനമായിരിക്കും മിക്കവാറും. പൊടികളൊക്കെ ഇട്ടു. അശ്വതി ഇനി ചിക്കൻ മസാല ഇടുന്നുണ്ടോ? ചിക്കൻ മസാല ഇടുന്നുണ്ടോ? ചിക്കൻ മസാല എടുക്കാൻ പോയി. അയ്യോ, അതും കൂടെ ആയി കഴിഞ്ഞാൽ നല്ല മസാലയായി. മസാലയുടെ സംസ്ഥാന സമ്മേളനം. ചിക്കൻ മസാല വന്നല്ലോ, അടിപൊളി. കോഴി ചിക്കൻ മസാല അങ്ങനെ. ഇതാണ് ചിക്കൻ മസാല. എല്ലാം റെഡിയായി കഴിഞ്ഞ് അടുത്ത ചിക്കൻ ഇടാൻ പോവാണ്. അശ്വതി ചിക്കൻ കൊണ്ടുപോയി. ചിക്കൻ റെഡിയായോ? കഴുകി വാരി വെച്ച് ചിക്കൻ അങ്ങോട്ട് ഇടുകയാണ്. നമുക്കൊരു 2 കുഞ്ഞിക്കോഴി ഉണ്ടായിരുന്നു. ഇത് നല്ലോണം ഇളക്കണം അശ്വതി, നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. ആ മസാലയൊക്കെ ഇങ്ങോട്ട് പിടിച്ച് നമുക്കിങ്ങോട്ട് അടച്ച് വെച്ചൊന്ന് വേവട്ടെ കേട്ടോ. നല്ലപോലെ വേവണം എന്തായാലും. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള റൈസിൻ്റെ പരിപാടിയൊക്കെ ചെയ്താൽ നല്ലപോലെ ഒന്ന് വേവട്ടെ. നല്ലതാണെന്നാ. അപ്പോൾ ചിക്കൻ്റെ കളറൊക്കെ കൊടുക്കും കേട്ടോ. ഞാൻ പൊടികളൊക്കെ ഉള്ളതാണ്. ഒരു തൊട്ടടുത്തുള്ള ഒരു ബർണറിൽ വേണ്ട വെള്ളം ചൂടാക്കാൻ വെച്ചായിരുന്നു. പക്ഷേ ഇതൊന്നും ഈ വെള്ളം ചൂടാക്കുന്നത് ഇതിലൊഴിക്കാനാണോ? ചൂടുവെള്ളം ഒഴിച്ച് അതിനുള്ള പ്രയോജനം ഉണ്ടാവും അല്ലേ? പെട്ടെന്ന് മസാല ഒക്കെ പിടിക്കുമായിരുന്നു അല്ലേ? കൊള്ളാം. ഇതൊന്ന് ആദ്യം ഒന്ന് ഇതിൻ്റെ മസാലയുടെയൊക്കെ ഒരു പച്ചപ്പെല്ലാം മാറിക്കഴിഞ്ഞ് നേരെ ചൂടാക്കിയ വെള്ളം നേരെ എടുത്ത് ഇങ്ങോട്ട് തട്ടും. ഓക്കെ, അത് കാണാം. പിന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. ഇത് നമ്മളൊരു പ്രൊഫഷണലായിട്ട് ചെയ്യുന്നതൊന്നുമല്ല കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ ആക്കി ഇടുന്നതേ ഉള്ളൂ. ഇത് അനുകരിച്ചിട്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ആരും കമൻറ്റ് ചെയ്യല്ലേ. അതൊന്നും ഞങ്ങൾ നമ്മുടെ രീതിയിലേ കേട്ടോ. അത് അല്ലേ അശ്വതി? അശ്വതി ശരിയല്ലേ? അങ്ങനെ ചൂടുവെള്ളം ഒഴിച്ചത് ഫുള്ളം ഒഴിച്ചു. ഫുള്ളം ഒഴിച്ചു. കാര്യം നമുക്ക് എന്തായാലും വെള്ളം കൂടുതൽ വേണം. അല്ല, നമുക്ക് അരി ഇടട്ടെ പിന്നെ. അല്ല, അപ്പം വെള്ളം ഒഴിച്ച് നല്ലോണം വെള്ളത്തിൽ കിടന്നങ്ങ് തിളക്കട്ടെ. ഇത്രയും പോരാ, ഇനിയും വേണം വെള്ളം. അതേ പിടിച്ചൊന്ന് വലിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആവും. നമ്മുടെ അരി ഇതാണ് കേട്ടോ, കഴിഞ്ഞ ദിവസം മേടിച്ചതാണ്. അതേ പിടിച്ചൊന്ന് വലിച്ചേ. അതേ പിടിച്ച അകത്തേക്ക് വരുന്നില്ലേ? പൊട്ടിപ്പോയോ? അയ്യോ. അപ്പോൾ ഇന്നെന്തായാലും കട്ട് ചെയ്തെടുക്കും. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കേണ്ടതായിട്ട് വരും. ഒരു 2 ഗ്ലാസ് അരിയൊക്കെ എടുത്ത് വാഷ് ചെയ്യണം. 2 ഗ്ലാസ് എടുത്തല്ലേ? 2 അരി എടുത്തോ. ചെറിയ ഗ്ലാസ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇത്രയും വരുന്നത് കുഞ്ഞു ഗ്ലാസ്സാണ്.
നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ഏകദേശം ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടെന്ന് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക. നമുക്ക് അരിയിടാറായി അല്ലേ? അത് മതിയാവും. ഇതാണ് നമുക്ക് എപ്പോഴും അറിയാൻ പറ്റാത്തത്, എത്ര അളവായി അല്ലേ? ചില സമയത്ത് ഇത് പായസമായിട്ട് ബിരിയാണി പായസം എന്നൊക്കെയാണ് പറയാം. ഇത് എന്തായാലും പായസം ആകാതെ കിട്ടിയാൽ മതിയായിരുന്നു. അപ്പം നമ്മുടെ ചിക്കൻ തിളച്ചിരിക്കുകയാണ്. വെള്ളമുണ്ടല്ലേ? ഇത്രയും വേണ്ടി വരും വെള്ളം. ഇനിയിപ്പോൾ അരിയും കിട്ടും നമുക്ക് എല്ലാം. അതുകൊണ്ട് കിടന്ന് വെന്തോളൂ, അരി കിട്ടുള്ളൂ. ചിക്കൻ വെന്തോളൂ, കുഴപ്പമില്ല. ഇപ്പം ചിക്കൻ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. അരി കിട്ടും, ധൈര്യമായിട്ട് കിട്ടും. എല്ലാം കറക്റ്റാണ്, കിട്ടും, ധൈര്യമായിട്ട് ഇട്ടുള്ളൂ. നോക്കാം എന്തായാലും. എല്ലാം ഒരു പരീക്ഷണമല്ലേ? ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മളെ ഉള്ളല്ലോ, വേറെ ആരും ഇല്ലല്ലോ ഇവിടെ. ഒരു ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഓക്കെ, നമുക്ക് അത് പ്രൊഫഷണലായിട്ടൊക്കെ ചെയ്യണം. ഇതിപ്പോൾ നമ്മളെ ഉള്ളല്ലോ. നമുക്ക് ആദ്യം പഠിച്ചു നോക്കിയിട്ട് പിന്നെ നമുക്ക് വിശദമായിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്യാം. അതെ, നാട്ടിൽ പോയിട്ട് എല്ലാവർക്കും അവിടെ റെഡിയാക്കി കൊടുക്കാം. ശരിയാണ്. ഇത് വിജയിച്ചു കഴിഞ്ഞാൽ എനിക്കാരും എല്ലാവരും ഇങ്ങനെ പോരും കേട്ടോ. അല്ലേ? അങ്ങനെ അരിയിട്ട് ഇനി ഇളക്കണമെന്ന്. അത് ഇളക്കി കൊടുക്കണം. പായസമായോ? ബിരിയാണി ഒരുപാടുണ്ടോ വെള്ളം? അത് പറ്റുമെന്നേ. അങ്ങനെ കിടക്കണം. അങ്ങനെ നമ്മുടെ അരിയും ചിക്കനും എല്ലാം കൂടി ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ വെള്ളത്തിൻ്റെ അളവൊന്നും അറിയാത്തത് കൊണ്ട് നമ്മൾ നേരെ ആ ഉള്ള വെള്ളമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒഴിച്ചാൽ അതോട്ട് അരിയൊക്കെ കിട്ടല്ലേ? ശരി. പിന്നെ ഇത് നമുക്ക് കറക്റ്റായിട്ട് വെള്ളമൊക്കെ പറ്റി വന്നാൽ വേണേൽ നമുക്കിതിന് എന്ത് പറയാൻ പേര്? മന്തിന്നോ അല്ലെങ്കിൽ വേറെ എന്താണ് മധുബൂത്തെന്നോ മജുബൂത്ത് എന്തോ അങ്ങനെ ഉണ്ടോ? എന്തൊക്കെ പല പല പേരുകൾ പറയാം. അഥവാ വെള്ളം കൂടിക്കിടക്കുവാണെങ്കിൽ നമുക്കിനെ എന്താണ് ബിരിയാണി പായസമെന്നോ വല്ലതും പറയാം. എന്തായാലും നോക്കട്ടെ. എന്നാലും നമ്മുടെ കയ്യിൽ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. വെള്ളം എന്തായാലും പറ്റിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നോക്കാം, കുറച്ചും കൂടെ നിരിക്കട്ടെ. ഇനി അതൊന്ന് താത്ത് വെച്ച് അതിലോട്ട് വെച്ച് ഇത് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഇന്ന് കഴിയുമ്പോൾ കാര്യം അങ്ങനെ സെറ്റാകും കേട്ടോ. കുറച്ചുകൂടെ നല്ല വിട്ട് കിട്ടും ചോറൊക്കെ. അങ്ങനെ നമ്മുടെ സംഗതി സക്സസ് ആയി കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും വെള്ളമൊക്കെ പറ്റി. ഇനി നമുക്ക് കഴിച്ചു നോക്കാം ടേസ്റ്റ്. എന്തായാലും വെള്ളമൊക്കെ കറക്റ്റ് പറ്റി കേട്ടോ. ശരി അല്ലേ? അല്ല എന്തായാലും ചിക്കനൊക്കെ എന്തോന്നൊന്ന് പൊടിച്ച് നോക്കി ഇനി അറിയാം. ചിക്കൻ്റെ ഒരു പീസൊക്കെ ഉണ്ട്. അശ്വതി എടുത്ത് കൊടുക്കുന്നത് ചിക്കൻ അങ്ങോട്ട്. ചിക്കൻ അങ്ങോട്ട് നല്ല ചോറ് കൊടുത്ത് ചോറ് നല്ല ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാണ്. ഇന്ത്യ ഗേറ്റ് നോക്കി എങ്ങനെ ഉണ്ടോ? ഒരു ചിക്കൻ ഒന്ന് പൊളിച്ചു. ചിക്കൻ വന്നത് നോക്കി. ചിക്കൻ വന്നിട്ടോ. അടിപൊളി. നമ്മളെ വെന്ത് നല്ല കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. പിന്നെന്തുവാ സക്സസ് ആയില്ലേ? സക്സസ് ആയല്ലേ? അല്ല അടിപൊളിയായിട്ട് സക്സസ് ആയി. എന്തായാലും പായസം അരിയുടെ അതായത് മധുബൂത്ത് പോലെ അല്ലേ? കുറച്ച് വെള്ളത്തിൻ്റെ അധികം ഇത്തിരി ഉണ്ടെങ്കിലും വല്ല കുഴപ്പമില്ല അല്ലേ? കുഴപ്പമില്ല. അല്ല കറക്റ്റായിട്ട് വെന്ത് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ബിരിയാണി ഇവിടെ അടിപൊളിയാണ്. പാറു എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. ബിരിയാണി ഇഷ്ടപ്പെട്ടോ? നല്ല അടിപൊളിയായിട്ടുണ്ടോ? എന്തിൻ്റെ ടേസ്റ്റ് ഉണ്ട്? മധുബൂത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടോ? ഉണ്ടല്ലേ? മധുബൂത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലേ? അപ്പോൾ നമ്മളിന്നൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചിക്കനൊക്കെ എങ്ങനെയുണ്ട്? വെന്തിട്ടുണ്ടല്ലോ അല്ലേ? നല്ല വെന്ത് പുട്ട് പോലെ ആയിട്ടില്ലേ ചിക്കനൊക്കെ? അപ്പോൾ എരിവുണ്ടോ? ചെറുതായിട്ട് ഉള്ളൂ അല്ലേ? കുഴപ്പമില്ലല്ലേ? അങ്ങനെ പാറുവിന് നമ്മുടെ ബിരിയാണി ഇഷ്ടപ്പെട്ടു. വിശാഖേ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടാ? സൂപ്പർ. വൈശാഖേ എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടാ? അങ്ങനെ ഇന്ന് ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ കേട്ടോ. നമ്മൾ വിജയിക്കുമെന്ന് വിചാരിച്ചില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടല്ലേ? എരിവുണ്ടോടാ? എരിവില്ലേ? അത്ര ഇല്ലല്ലേ? എങ്കിലും ചെറിയ എരിവുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഇനിയൊരു പരീക്ഷണമൊക്കെ നടത്താം. ഫ്രൈയെക്കാട്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യേണ്ടത് ഇങ്ങനെ വേവിക്കുന്നതിനാണ്.
അപ്പോൾ നമുക്ക് കുറച്ച് എന്താണ് എണ്ണയുടെയൊക്കെ ഉപയോഗം കുറയ്ക്കാനും. ഇതിനകത്ത് എണ്ണയുണ്ട്, എണ്ണയില്ലെന്നല്ല, ആദ്യം നമ്മൾ ഉള്ളിവെട്ടാണ് എണ്ണ എടുത്തു, എങ്കിലും കുറച്ച് കുറവാണ്. വറുത്ത് പൊരിച്ചതിനെക്കാട്ടും നല്ല ഇങ്ങനെയൊക്കെയുള്ള ഫുഡാണ് ഏറ്റവും നല്ലത്. വല്ലപ്പോഴും കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇത് സക്സസ് ആയി. ഇനി നാളെ ഞങ്ങൾ വേറൊരു ടൈപ്പിൽ ഉണ്ടാക്കി നോക്കുന്നുണ്ട്. എന്തായാലും ഇത് എപ്പോഴും ഒരേപോലെ വരണമെന്നില്ല, കാര്യം ഈ വെള്ളത്തിൻ്റെ അളവ് നമുക്ക് കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് നല്ല പ്രൊഫഷണലായിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് അനിയമ്മയുടെ പാചകശാല എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇനി വീണ്ടും കൂടുതൽ പങ്ക്തികൾ ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ വരും. കാര്യം അനിയമ്മ അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് കൂടുതൽ വെറൈറ്റി ഫുഡുകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയത് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ചാനലിൽ ഫുഡിൻ്റെ കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ, എല്ലാം ഉണ്ട്. ട്രാവലിംഗ് ഉണ്ട്, പിന്നെ കൂടെ എഡ്യൂക്കേഷൻ വീഡിയോ ഉണ്ട്, പിന്നെ കുറേ ഡെയിലി റീൽസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും കാണുക. പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് പ്രോത്സാഹിപ്പിച്ച് തരിക. നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും.